Jum Hypermarket, exceeding expectations. നമസ്കാരം, വെളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലയിലെ ആദ്യ സ്പുട്നിക് വി വാക്സിനേഷൻ സെന്ററുമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രി. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച കോവിഡ് പ്രതിരോധ വാക്സിൻ എന്ന് അവകാശപ്പെടുന്ന റഷ്യൻ നിർമ്മിത സ്പുട്നിക് വി വാക്സിനേഷൻ കിംസ് അൽഷിഫയിൽ ആരംഭിച്ചു. ജില്ലയ്ക്ക് വേണ്ടി സ്പുട്നിക് വി വാക്സിൻ പെരിന്തൽമണ്ണ MLA നജീബ് കാന്തപുരം കിംസ് അൽഷിഫ യൂണിറ്റ് ഹെഡ് KC പ്രിയനിൽ നിന്നും ഏറ്റുവാങ്ങി. 70-ൽ രാജ്യങ്ങളിൽ അംഗീകരിച്ചതും 90% ഫലപ്രാപ്തിയുമുള്ള വാക്സിനാണ് സ്പുട്നിക് വി വാക്സിൻ. മലപ്പുറം ജില്ലയിൽ ആദ്യമായി പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിലാണ് സ്പുട്നിക് വി വാക്സിൻ എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി സ്പുട്നിക് വി വാക്സിൻ പെരിന്തൽമണ്ണ MLA നജീബ് കാന്തപുരം കിംസ് അൽഷിഫ യൂണിറ്റ് ഹെഡ് പ്രിയൻ KC നിന്ന് ഏറ്റുവാങ്ങി. വാക്സിനേഷൻ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ലഭ്യമാക്കുക എന്ന വലിയ ദ്രുതഗതിയിലുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സർക്കാർ മേഖലയിലും അതുപോലെ സ്വകാര്യ മേഖലയിലും ഒരുമിച്ച് നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിൽ എല്ലാ പുതിയ വാക്സിനുകളും ആദ്യം എത്തുന്ന ഒരു കേന്ദ്രം കൂടിയെന്ന സന്തോഷമുണ്ട്. കാരണം ആളുകൾ ഇന്ന് വാക്സിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സർക്കാരിന് മാത്രം അത് പൂർണ്ണമായും നൽകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. നേരത്തെ കോവിഷീൽഡും കോവാക്സിനും വളരെ സജീവമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് റഷ്യൻ നിർമ്മിത സ്പുട്നിക് എന്ന് പറയുന്ന പുതിയ വാക്സിൻ കൂടെ ഇപ്പോൾ അൽഷിഫയിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കോവിഡിനെതിരായിട്ടുള്ള യുദ്ധത്തിൽ നമ്മളെല്ലാം ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു പോരാട്ടമാണിത്. ഇതിൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ആശുപത്രികൾക്കും അതിൻ്റെ അധികൃതർക്കും എല്ലാം നമ്മൾ പിന്തുണ അർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ്. എല്ലാവരിലേക്കും വാക്സിൻ എത്തുക എന്നത് മാത്രമാണ് ഈ മഹാമാരിയെ മറികടക്കാൻ നമുക്ക് മുമ്പിലുള്ള ഏക പോംവഴി എന്ന് ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. വാക്സിൻ ഞായറാഴ്ച മുതൽ തന്നെ ആശുപത്രിയിൽ നിന്നും പൊതുജനങ്ങൾക്കായി നൽകി തുടങ്ങി. വാക്സിൻ സ്വീകരിച്ച 21 ശേഷം രണ്ടാമത്തെ ഡോസ് എടുക്കാമെന്നുള്ളതും UAE, ഒമാൻ, ബഹ്റൈൻ എന്നീ GCC രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ളതിനാലും പ്രവാസികൾ ഉൾപ്പെടെ ഈ വാക്സിൻ നൽകി തുടങ്ങിയത് വലിയ ആശ്വാസമായിരിക്കും. ഇതൊരു റഷ്യൻ നിർമ്മിത വാക്സിനാണ്. 91.6% ഹൈ എഫിക്കസി ഈ വാക്സിന് കിട്ടുന്നുണ്ട്. ബാക്കി വാക്സിനുകളെ അപേക്ഷിച്ച് അത് കൂടുതലായിട്ടാണുള്ളത്. ഇതുകൂടാണ്ട് 69 കൺട്രികൾ, UAE, ബഹ്റൈൻ, ഒമാൻ ഇങ്ങനെ തുടങ്ങി 69 കൺട്രികളിൽ ഇത് അംഗീകൃതം നേടിയ ഒരു വാക്സിനാണ്. 21 കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ഡോസ് എടുക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗൾഫ് കൺട്രികളിലേക്കും ബാക്കി സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നവർക്ക് ഇതൊരു വലിയൊരു അനുഗ്രഹമാകും. പ്രത്യേകിച്ച് കോവിഷീൽഡിന് 84 എന്നുള്ള ഒരു സെക്കൻഡ് ഡോസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് ഉള്ള സാഹചര്യത്തിൽ ഇത് എല്ലാവർക്കും വളരെ അധികം യൂസ്ഫുൾ ആവും. ഇങ്ങനത്തെ ഒരു വാക്സിൻ നമുക്ക് മലപ്പുറത്തിൽ ആദ്യമായിട്ട് ലോഞ്ച് ചെയ്യാൻ കിംസ് അൽഷിഫയ്ക്ക് സാധിച്ചതിൽ ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. കോവിൻ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ശേഷം മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് കിംസ് അൽഷിഫ ആശുപത്രിയിൽ നിന്നും രാവിലെ 10 മുതൽ 3 വരെ വാക്സിൻ ലഭിക്കുന്നതാണ്. ഞങ്ങൾ ചങ്ങരകുളത്ത് നിന്നാണ് വരുന്നത്. ഇതേപോലെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഒരു 6 വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ സ്പുട്നിക് വാക്സിൻ എടുക്കണം തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അൽഷിഫയിൽ ഇങ്ങനെ സ്പുട്നിക് വാക്സിൻ ഇന്ന് തൊട്ട് വന്നിട്ടുണ്ടെന്ന് കേട്ടു. അങ്ങനെ ഇന്നലെ കോൾ ചെയ്തു, ബുക്ക് ചെയ്തു. നല്ല സർവീസാണ്. നമ്മൾ എത്തി ഒന്നിനും അങ്ങനെ ഡീലേ ഒന്നും വന്നിട്ടില്ല. എല്ലാം ഒരേ ഓർഡറിൽ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. കിംസ് അൽഷിഫ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് യഹിയ, എമർജൻസി വിഭാഗം മേധാവി ഡോക്ടർ ഷാഹുൽ ഹമീദ്, പൊതുപ്രവർത്തകൻ കുറ്റീരി മാനുപ്പ, ഫാർമസി മാനേജർ UP മുഹമ്മദ് അഷ്റഫ് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ഡെസ്ക്, വളുവനാട് ന്യൂസ്. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പ്രൈഡ് ഓഫ് ജനറേഷൻസ്, ബൈപാസ് റോഡ്, പെരിന്തൽമണ്ണ.